ജപ്പാന്റെ കറുത്ത ദിനങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ച് ഇന്ന് ഹിരോഷിമ ദിനം. ഹിരോഷിമ നാഗസാക്കി ദിനം മാനവരാശിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ദിവസമാണ്. ജപ്പാനിലെ നിഷ്കളങ്കരായ ജനതയ്ക്ക് മേൽ സാമ്രാജ്യത്വം ചൊരിഞ്ഞ കൊടും ഭീകരതയായിരുന്നു അമേരിക്ക ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ ശക്തികൾ ഹിരോഷിമയിൽ അനുഭവമിട്ട സംഭവം. ലോക മനസാക്ഷിയെ ഞെട്ടിച്ച 1945 ആ കറുത്ത ദിനങ്ങളെ ഓർമ്മപ്പെടുത്തി വീണ്ടും ഒരു ദിനം കടന്നുപോവുകയാണ്. 1945 ഓഗസ്റ്റ് 6 തിങ്കളാഴ്ച രാവിലെ 8:15 ജപ്പാനിലെ ഹോൺഷു ദ്വീപിലെ നഗരമായ ഹിരോഷിമയിൽ ലോകത്തെ ആദ്യത്തെ അണുബോംബ് വീണത്. അമേരിക്കയുടെ അണ്വായുധ നിർമ്മാണ പദ്ധതിയായിരുന്ന മാൻഹട്ടൻ പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച സമ്പുഷ്ട യുറേനിയം ബോംബാണ് ഹിരോഷിമയിൽ പതിച്ചത്. ചെറിയ കുട്ടി എന്നായിരുന്നു ആ അണുബോംബിന്റെ പേര്. 1.5 ലക്ഷത്തോളം മനുഷ്യരെ നിമിഷാർത്ഥം കൊണ്ട് ആ അണുബോംബ് ചുട്ടു ചാമ്പലാക്കി. 20,000 ടൺ TNT സ്ഫോടകശേഷിയുള്ള യുറേനിയൻ ബോംബ് ഹിരോഷിമയുടെ 1870 അടി ഉയരത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചു. ജനറൽ പെൽടിപ്സ് പറപ്പിച്ച B-29 ഇനോളഗെ എന്ന യുദ്ധവിമാനമാണ് ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത്. സൂര്യന് തുല്യം ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾ ഹിരോഷിമ നഗരത്തെ ചാമ്പലാക്കി. പർവ്വത സമാനമായ പുക കൂൺ ആകൃതിയിൽ 40,000 അടി ഉയരത്തിൽ വരെ ഉയർന്നു പൊങ്ങി. 1,000 അടി ഉയരം വരെ പൊടിപടലങ്ങൾ ചുഴറ്റിയടിച്ചു. 1.5 ലക്ഷത്തോളം പേർ നിമിഷാർത്ഥം കൊണ്ടില്ലാതായി. 37,000ത്തോളം പേർക്ക് ആണവ വികിരണത്താൽ ഗുരുതരമായി പൊള്ളലേറ്റു. അവർ ഉരുകി വീണ് തൊലിയും മാംസവുമായി. ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ചുട്ടുപൊളുന്ന ശരീരം തണുപ്പിക്കാനായി തിളച്ചുമറിയുന്ന പുഴകളിലും കിണറുകളിലും അവർ എടുത്തു ചാടി. ഹിരോഷിമയിൽ അമേരിക്ക അണുബോംബിട്ടതിന് കാരണം ഇതായിരുന്നു. 2nd ലോക മഹായുദ്ധകാലത്ത് രൂപം കൊണ്ട സഖ്യകക്ഷികളായ ബ്രിട്ടൻ, ഫ്രാൻസ്, USSR, അമേരിക്ക എന്നീ രാജ്യങ്ങളും അച്ചുതണ്ട് ശക്തികളായ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങളും തമ്മിലാണ് യുദ്ധം നടന്നത്. 1941 ഡിസംബറിൽ ജപ്പാൻ അമേരിക്കയുടെ പേൾ ഹാർബർ തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക യുദ്ധത്തിൽ പങ്കാളിയാകുന്നത്. അതുവരെ അമേരിക്ക യുദ്ധത്തിൽ ആരുടെയും പക്ഷം പിടിച്ചിരുന്നില്ല. 1944 ആയപ്പോഴേക്കും ജർമ്മനി പരാജയമറിഞ്ഞു തുടങ്ങി. 1945 April 30 ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. May 8 ജർമ്മനി യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങി. 1945 July 26 ഫോർട്ട് ഡാമിൽ ഒരു സമ്മേളനം നടന്നു. സമ്മേളനത്തിൽ സഖ്യകക്ഷികളുടെ പ്രതിനിധികൾ ജപ്പാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആ ആവശ്യം ജപ്പാൻ തള്ളി. ഇതിന്റെ പ്രതികാരത്തിനാണ് അമേരിക്ക ഹിരോഷിമയിലും നാഗാസാക്കിയിലും അണുബോംബിട്ടത്. അന്ന് മരിക്കാതെ രക്ഷപ്പെട്ടവരും അവരുടെ പിന്തലമുറക്കാരുമായ 4 ലക്ഷത്തിലകം ജനങ്ങൾ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ പിടിപെട്ട് പിന്നീട് നരകിച്ചു മരിച്ചു. ഇന്നും ഹിരോഷിമയുടെ ജനത ഇതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ദുരന്തത്തിന്റെ അവശേഷിപ്പുകളെ സ്മരിച്ചല്ല ഈ ദിനം ഓരോ വർഷവും ഓർമ്മിപ്പിക്കേണ്ടത്, പകരം നാളെയുടെ ലോകത്ത് സമാധാനത്തിന്റെ ചിറക് വരിക്കുന്ന ശുഭസൂചനകളായിട്ടാണ്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.